മുത്തശ്ശ, മുത്തശ്ശൻ ഞങ്ങൾക്ക് ചെമ്പാനംകാട്ടിലെ ഭൂതത്തിന്റെ കഥകൾ പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ? ഞങ്ങൾക്കത് കേൾക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അതിനെന്താ, ഞാൻ പറഞ്ഞു തരാം. ചെമ്പാനംകാട്ടിൽ ചെമ്പൻ ഭൂതം എന്ന് പറയുന്ന ഒരു ഭൂതമുണ്ടായിരുന്നു. ചെമ്പാനംകാട്ടിലെ എല്ലാ മൃഗങ്ങളെയും അവരറിയാതെ തന്നെ ചെമ്പൻ സംരക്ഷിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കലൊരു ദുർമന്ത്രവാദിനി അതിൻ്റെ ദുർമന്ത്രവാദത്തിന് വേണ്ടി കാട്ടിലെ മൃഗങ്ങളെ വേട്ടയാടി കൊല്ലാൻ തുടങ്ങി. ഇതറിഞ്ഞ ചെമ്പൻ അവരുടെ ദുർമന്ത്രവാദങ്ങൾ തടസ്സപ്പെടുത്തി. ചെമ്പന്റെ പ്രവൃത്തിയിൽ കോപം വന്ന ദുർമന്ത്രവാദിനി ചെമ്പനെ ഒരു ഗുഹക്കുള്ളിൽ തളച്ചിട്ടു. പിന്നീട് ഒരിക്കലും ചെമ്പന് പുറത്തേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. ചെമ്പാനംകാട്ടിലെ ഒരു ഗുഹക്കുള്ളിൽ ഇപ്പോഴും ചെമ്പനുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇല്ല, അങ്ങനെ ആരും ചെമ്പനെ രക്ഷിച്ചതായി ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഇതൊക്കെ എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന കഥകളാണ്. എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ. ഒരു പക്ഷേ ഇത് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കണം. മക്കള് പോയി കിടന്നോ, മുത്തശ്ശിന് ഉറക്കം വരുന്നു. ഹേയ്, നമുക്ക് ചെമ്പാനംകാട്ടിലേക്ക് പോയാലോ? അതെ, പോകുന്ന വിവരം അച്ഛനും അമ്മയും അറിയണ്ട. അറിഞ്ഞാൽ നമ്മളെ പോകാൻ അനുവദിക്കില്ല. കാട്ടിൽ ചെന്നിട്ട് നമുക്ക് ചെമ്പനെ രക്ഷിക്കണം. ചിമ്പു, മിർച്ചി, നിങ്ങൾക്ക് രണ്ടുപേർക്കും പേടിയുണ്ടോ? എനിക്ക് പേടിയൊന്നുമില്ല. എനിക്കും പേടിയൊന്നുമില്ല. എവിടേക്കാ 3 പേരും കൂടെ? ഞങ്ങൾ വെറുതെ കാടൊക്കെ ഒന്ന് കാണാൻ ഇറങ്ങിയതാ. ഹോ, നിങ്ങൾക്ക് വെറുതെ ചുറ്റി നടക്കാൻ ഈ കാടല്ലാതെ വേറൊന്നും കിട്ടിയില്ലേ? പൊയ്ക്കോളൂ വീട്ടിലേക്ക്. ഇതിലെ നടക്കുന്നതൊന്നും ശരിയല്ല. അപകടം നിറഞ്ഞ സ്ഥലമാണ്. വേഗം വീട്ടിലേക്ക് പൊക്കോളൂ. അയ്യോ, ഇവിടെ എന്ത് പ്രശ്നമാ ചേട്ടാ ഉള്ളത്? ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു വന്നതാ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഒരു ദുർമന്ത്രവാദിനി ഉണ്ടായിരുന്നു. അവർ ഒരു ഭൂതത്തെ ഇവിടെ അടുത്തുള്ള ഒരു ഗുഹയിൽ തളച്ചിട്ടിട്ടുണ്ട്. ആ ഗുഹക്കടുത്തേക്ക് പോകുന്നവരൊക്കെ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. ആ ഗുഹയിൽ നിന്നും ഭൂതത്തെ രക്ഷിക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയോ അപകടങ്ങൾ അവിടെ ആ ദുർമന്ത്രവാദിനി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്നും പോയി പെടരുത് മക്കളെ. നിങ്ങൾ വേഗം വീട്ടിലേക്ക് പൊയ്ക്കോളൂ. അതെ, അത് തന്നെയാണ് നല്ലത്. നമുക്കിനി അങ്ങോട്ട് പോവേണ്ട. പാവം നമ്മുടെ ചെമ്പൻ, അവനെ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലല്ലോ.